Hare Krishna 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 Hare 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 Rama Hare Rama Krishna Rama Krishna Hare Hare Krishna Hare Krishna Hare Krishna Krishna Hare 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 Rama Hare Rama Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Krishna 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 Hare Ram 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 Hare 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 Krishna Hare Krishna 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 Hare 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 Ram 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 Krishna Krishna Hare Ram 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 Hare Krishna Hare Krishna Hare Ram Ram Hare Hare Krishna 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 Hare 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 Ram Ram Hare Krishna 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 Hare Hare Ram Ram Hare Hare Krishna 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 Hare Hare Krishna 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 Hare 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 Krishna Hare Krishna Hare Krishna Hare Krishna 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 Hare Ram Hare Ram Hare Krishna Hare Krishna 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 Hare Hare ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിര സ്കൂൾ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തിശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യനാംനേ ഗൗരതിശേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ की जय, गुरु महाराज की जय, निताय गौर प्रमाण. मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते. നിരന്തരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 10-ാം അധ്യായം ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. തദ്ദില്ലോക്യാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പത്മമംബശ്ച തത്കാലാ കൃതാ വീര്യേണ കമ്പിതം. തദ്ദില്ലോകാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പത്മമംബശ്ച തത്കാലാ കൃതാ വീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. തദ്ദിലോകാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ തദ്ദിലോക്യാബ്ജസംഭൂതോ വായുനാ വായുനായതധിഷ്ഠിതഃ പത്മമംബശ്ച തത്കാലാകൃതാ വീര്യേണ കമ്പിതം കാലാകൃതവീരേണ കമ്പിതം. തദ്ദിലോകാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ തദ്ദിലോക്യാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പത്മമംബശ്ച തത്കാലാകൃതാ വീര്യേണ കമ്പിതം തത്കാലാകൃതവീരേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലിക്കണം. വിജയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോകാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംഭശ്ച തത്കാല കൃതവീരേണ കമ്പിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭുജി സ്ക്രീൻ ഒന്ന് ചൊരുത്ത് പോലെ തോന്നുന്നത് കാരണം പ്രഭുജി. തദ്യാലോക്യാം ച സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ ശാരദ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബജ തൽകാല കൃതവീരേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദിലോക്യാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംഭശ്ച തത്കാലകൃതവീരേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദിലോക്യാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംഭശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. പങ്കജശ്രീ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്യാലോക്യാബ്ജ സംഭൂതോ വായുന യദധിഷ്ഠിതഃ പദ്മമംഭം തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംഭശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംഭശ്ച തൽകാല കൃതവീരേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി ഹരേ കൃഷ്ണ മാതാജി. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ.
തദ്വിലോക്യാബ്ജസംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മം വച്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓ നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തനുപ്രദീപ് മാതാജി. ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളും. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശരിയായോ നെറ്റ്വർക്ക്? വത്സലായ മാതാജി. ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളും. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിലോക്യാബ്ജ സംഭൂതോ വായുനാ യദധിഷ്ഠിതഃ പദ്മമംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തദനന്തരം താൻ സ്ഥിതി ചെയ്യുന്ന താമരയും അത് വളരുന്ന ജലവും അക്രമാസവുമായ കാറ്റിനാൽ പ്രകമ്പിതമാകുന്നത് ബ്രഹ്മാവ് ദർശിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദി. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനങ്ങൾ വിസ്മരിക്കപ്പെടുന്ന ഇടമാകിയാൽ ഭൗതിക ലോകത്തെ മായ എന്ന് പറയുന്നു. ഇവിടെ ഭൗതിക ലോകത്തിൽ ഏർപ്പെടുന്ന ഒരുവൻ ഇവിടം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരുവൻ
കുഴപ്പം പിടിച്ച പരിതസ്ഥിതികളാൽ ചില സമയങ്ങളിൽ വളരെയധികം ദ്രോഹിക്കപ്പെട്ടേക്കാം. ഇരു വിഭാഗങ്ങളും മായയുടെ ശക്തിയും ഭക്തന്മാരും തമ്മിൽ യുദ്ധം പ്രഖ്യാപനം ഉണ്ടാവുകയും ചില വേളകളിൽ ദുർബലരായ ഭക്തന്മാർ അതിശക്തമായ മായയുടെ കടന്നുകയറ്റത്തിന് ഇരയാകുകയും ബ്രഹ്മദേവനെ അദ്ദേഹത്തിന്റെ പദവിയുടെ അസ്തിത്വത്തെ ചാഞ്ചാട്ടത്തിനു വിധേയമാക്കി ഉത്കണ്ഠപ്പെടുത്താൻ കഴിഞ്ഞിരുന്ന മായാശക്തിക്ക് ഇപ്പോൾ അദ്ദേഹം ഭഗവാന്റെ അഹേതുകമായ കാരണത്താൽ മതയാവണ്ണം ശക്തനാകിയാൽ അദ്ദേഹത്തെ ഇരയാക്കാൻ കഴിഞ്ഞില്ല. പ്രഭുപാദ് ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കേതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഗൗരഭക്തായ പ്രഭുപാദിക്ക് ജഗന്രാജ് നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു, ബ്രഹ്മാവിനെ താൻ സ്ഥിതി ചെയ്യുന്ന താമരയും അത് വളരുന്ന ജലവും ശക്തവും അക്രമാസക്തവുമായ ഒരു കാറ്റിനാൽ പ്രകമ്പിതമാകുന്നത് ബ്രഹ്മാവ് ദർശിച്ചു കാണാനായി സാധിച്ചു എന്ന്. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനങ്ങൾ വിസ്മരിക്കപ്പെടുന്ന ഇടമാകിയാൽ ഭൗതിക ലോകത്തെ മായ എന്ന് പറയുന്നു. ഇവിടെ ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരുവൻ കുഴപ്പം പിടിച്ച പരിതസ്ഥിതികളാൽ ചില സമയങ്ങൾ വളരെയധികം ദ്രോഹിക്കപ്പെട്ടേക്കാം എന്ന് പറഞ്ഞു. ഈ ഭൗതിക ലോകത്തെ ഭഗവാന്റെ തന്നെ മായാശക്തിയായിട്ട് പറയും അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, തൻ്റെ തന്നെയാണ് ഈ മായാശക്തി. മമ മായാതിരത്തി എന്ന് പറയും. മമ മായ, എൻ്റെ തന്നെയാണ് മായാശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ശക്തവുമാണ് അല്ലെ. അതിനെ അതിജീവിക്കുവാനായിട്ട് കുറച്ച് പ്രയാസമാണ് അല്ലെ. എന്നാൽ ഭഗവാന് സറണ്ടർ ആവുന്നത് ആരാണോ അവർക്ക് അതിവേഗത്തിൽ ഈ മായാശക്തിയെ മറികടക്കാം അല്ലെ. അതുതന്നെയാണ് നേരത്തെ ബ്രഹ്മാവ് സ്വന്തം കഴിവുകൊണ്ട് കുറച്ചൊക്കെ പരിശ്രമിച്ചു നോക്കി ഇതിന്റെ ഉത്ഭവം കണ്ടെത്താനായിട്ട്. എന്നാൽ പിന്നീട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെ തപസ് ചെയ്യുകയും അല്ലെ, അങ്ങനെ ഭഗവാന്റെ കാരുണ്യം നേടുകയും ചെയ്യും. അപ്പൊ ഇവിടെ പറയുന്നു, ഭഗവാന്റെ കാരുണ്യമുള്ളവർക്ക് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാരെ മായാശക്തി ഒരിക്കലും തന്നെ ആക്രമിക്കുകയില്ല എന്ന് പറയും. മായാശക്തിയും ഭക്തന്മാരും തമ്മിൽ യുദ്ധപ്രഖ്യാപനം ഉണ്ടാകും. ചില വേളയിൽ ദുർബലരായ ഭക്തന്മാർ അതിശക്തമായ മായയുടെ കടന്നുകയറ്റത്തിന് ഇരയാകുകയും ചെയ്യും അല്ലെ. നമ്മൾ ഭഗവാനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ മായാശക്തിയെ തോൽപ്പിക്കാം അല്ലെ. അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയൊക്കെ മതിയെന്നാണെങ്കിൽ മായാശക്തി അങ്ങ് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും അല്ലെ. ഇപ്പൊ രണ്ട് ഭാഗത്തേക്കും പോവാം. മായാശക്തിയുടെ ഭാഗത്തേക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം അല്ലെ. ഭഗവാനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഭാഗം. ഇവിടെ പറയുന്നു, ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ മതിയാൻ വണ്ണം ശക്തനായതിനാൽ അദ്ദേഹത്തെ ഇരയാക്കാൻ മായാശക്തി ഇപ്പോഴേ കഴിഞ്ഞില്ല. ആറാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ തപസാഹേദ്യമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃത വിജ്ഞാന ബലോ ജ്ഞാപത്വായും സഹാംബസാ തപസാഹേദ്യമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃത വിജ്ഞാന ബലോ ജ്ഞാപത്വായും സഹാംബസാ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. സാവിത്രി കൃപേശ്വരി ദേവിദാസ് മാതാജി. ഹരേഷ് മാതാജി. ഹരേഷ് പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തപസാഹേദ്യമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃത വിജ്ഞാന ബലോന്യഭായും സഹാംബസ. ഹരേഷ് പ്രഭുജി. ഹരേഷ് മാതാജി. അംബുജദേവി മാതാജി. ഹരേഷ് മാതാജി. ഓക്കെ. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. വാസുദേവ ഹരേ കൃഷ്ണ പ്രഭു. ഹരേഷ് മാതാജി. അനിതകുമാരി മാതാജി. ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ
തപസാ ഹേതമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃദ്ധ വിജ്ഞാനബലോന്യപാദ്വായും സഹാംബസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണുപ്രിയ വിനീത ദേവിദാസ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ മാതാജി കൃഷ്ണ. കേൾക്കാലോ അല്ലെ? ആര് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു? കേൾക്കാൻ പറ്റുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ വായിക്കട്ടെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഓക്കെ, നമോ ഭഗവതേ വാസുദേവായ. തപസ്യാഹേധ്യമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃദ്ധ വിജ്ഞാനബലോ ന്യപാത് വായും സഹാംബസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തപസ്യാ ഹേതമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃദ്ധ വിജ്ഞാനബലോന്യപാദ്വായും സഹാംബസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ വാസുദേവായ. തപസാഹ്യേതാമനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃദ്ധ വിജ്ഞാനബലോ യപാദ്വായും സഹാംബസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലാജി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തപസാ ഹേതമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃദ്ധ വിജ്ഞാനബലോന്യപാദ്വായും സഹാംബസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ചിലർക്കൊക്കെ നെറ്റ്വർക്ക് പ്രശ്നം അതുകൊണ്ടാണ്. അംബുജദേവി മാതാജി ചൊല്ലാൻ പറ്റുമോ? മാതാജിയുടെ നെറ്റ്വർക്ക് ശരിയായോ? പറ്റും പ്രഭുജി. ആദ്യം അൺമ്യൂട്ട് ആയില്ല പ്രഭുജി. കുറേ പ്രശ്നം ചെയ്തു. മാതാജിക്ക് എന്തോ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തപസാ ഹ്യതമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃത്ത വിജ്ഞാനബലോന്യപാദ്വായും സഹാംബസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ വിവർത്തനമാകാം. ദീർഘ തപസ്സിനാലും അതീന്ദ്രിയമായ അറിവുകളാലും പ്രായോഗിക ജ്ഞാനത്തിൽ പക്വതയാർജിച്ചിരുന്ന ബ്രഹ്മാവ് ആ കാറ്റിനെ പൂർണ്ണമായും ജലത്തോടും പാനം ചെയ്തു. ഭാവാർത്ഥം ജീവസത്തകളും മായാശക്തിയും തമ്മിൽ ഭൗതിക ലോകത്തിൽ നടക്കുന്ന തുടർച്ചയായ സംഘടനത്തിന്റെ വ്യക്തിപരമായ ഉദാഹരണമാണ് അസ്തിത്വത്തിന് വേണ്ടിയുള്ള ബ്രഹ്മാവിന്റെ സമരം. ബ്രഹ്മാവ് മുതൽ ഈ യുഗം വരെ ഭൗതിക പ്രകൃതിയുടെ ശക്തികളുമായി ഏറ്റുമുട്ടലിലാണ് ജീവസത്തകൾ. ശാസ്ത്രത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെയും പുരോഗതി ആർജിച്ച അറിവുകളാൽ നമുക്ക് നമ്മുടെ സകല സംരംഭങ്ങൾക്കും വിഘാതം സൃഷ്ടിക്കുന്ന ഭൗതികതയുടെ വിഭ്രമശക്തികളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കാം. ആധുനിക യുഗത്തിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ വർദ്ധിച്ച ജ്ഞാനവും തപസ്സും ഭൗതിക ശക്തികളെ നിയന്ത്രിക്കുന്നതിൽ അത്ഭുതകരങ്ങളായ വേഷങ്ങൾ അഭിനയിക്കുന്നു. ഒരുവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് പൂർണ്ണ സമർപ്പിതനായി അദ്ദേഹത്തിന്റെ ആജ്ഞാനുസരണം അതീന്ദ്രിയ സേവന മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന പക്ഷം അവന് ഭൗതിക പ്രകൃതിയുടെ മായാശക്തികളെ കൂടുതൽ വിജയപ്രദമായി നിയന്ത്രിക്കുവാനാണ്. ഇവിടെ പറഞ്ഞു ഭഗവാന്റെ ഭക്തനായിട്ട് അല്ലെ, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മായാശക്തിയെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറയും. ഇവിടെ ബ്രഹ്മാവ് ദീർഘ തപസ്സിനാലും അതീന്ദ്രിയമായ അറിവുകളാലും
ഇപ്പോൾ നേടിയിട്ടുള്ള ജ്ഞാനത്താൽ പക്വത അറിയിച്ചത് കൊണ്ട് തന്നെ ആ കാറ്റിനെ പൂർണ്ണമായും ജലത്തോടുകൂടി പാനം ചെയ്യുകയുണ്ടായിരുന്നു. 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ധിലോക്യോ വിയദ്വ്യാപി പുഷ്കരം യദധിഷ്ഠിതം അനേന ലോകാൻ പ്രക്ലീനാൻ കൽപ്പിതാസ്മീത്യ ചിന്തയ. തദനന്തരം ബ്രഹ്മാവ് താൻ സ്ഥിതി ചെയ്യുന്ന താമര ലോകം മുഴുവൻ വ്യാപിക്കുന്നത് ദർശിക്കുകയും മുമ്പേ തന്നെ അതേ താമരയിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഗ്രഹങ്ങളെ എങ്ങനെ സൃഷ്ടിക്കാമെന്ന് ആലോചിക്കുകയും ചെയ്തു. ഭാവാർത്ഥം പ്രഭുപാദി. ബ്രഹ്മാവ് സ്ഥിതി ചെയ്യുന്ന താമര ലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും വിത്തുകളെ ഗർഭം ധരിച്ചിട്ടുണ്ട്. എല്ലാ ഗ്രഹങ്ങളും മുമ്പേ തന്നെ ഭഗവാനാൽ ഉത്പാദിപ്പിക്കപ്പെടുകയും എല്ലാ ജീവസത്തുകളും ബ്രഹ്മാവിൽ ജനിക്കുകയും ചെയ്തു. ഭഗവാൻ വിത്തുകളുടെ രൂപത്തിൽ നേരത്തെ തന്നെ ഉത്പാദിപ്പിച്ചിരുന്ന ഭൗതിക ലോകത്തെയും ജീവസത്തുകളെയും ലോകം മുഴുവൻ വിതയ്ക്കുവാനാണ് ബ്രഹ്മാവ് ചെയ്തത്. ആയതിനാൽ യഥാർത്ഥ സൃഷ്ടിയെ സർഗമെന്നും പിന്നീടുള്ള ബ്രഹ്മാവിന്റെ ആവിഷ്കാരത്തെ വിസർഗമെന്നും വിളിക്കുന്നു. ഇപ്പൊ സർഗ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ സൃഷ്ടി ചെയ്തിട്ടുണ്ട് അല്ലെ. അതെന്നാല് എന്താ പറയാ, ബ്രഹ്മാവ് ഒരു കാര്യമേ ചെയ്തുള്ളൂ, ഭഗവാൻ ചെയ്തിട്ടുള്ളത് അത് എല്ലായിടത്തും വിതയ്ക്കുകയുണ്ടായി. എന്താ പറയാ, ഒരു ഉപകരണം മാത്രമായിട്ട് ബ്രഹ്മാവ് പ്രവർത്തിക്കുകയുണ്ടായിരുന്നു. ഭഗവാന്റെ സൃഷ്ടിയെയാണ് സർഗം എന്ന് പറയുന്നതും പിന്നീടുള്ള ബ്രഹ്മാവിന്റെ ആവിഷ്കാരത്തെ വിസർഗം എന്നും വിളിക്കുന്നത്. എട്ടാമത്തെ ശ്ലോകം ചെറിയ ചെറിയ ഭാവാർത്ഥമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് 2-3 ശ്ലോകങ്ങൾ കൂടി എടുക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്മകോശം തദാവിശ്യ ഭഗവത് കർമ്മ ചോദിതഃ ഏകം വ്യാപാക്ഷി ദുരിതാ ഹൃദാഭാവ്യം ദിസപ്തദാ. അവിധം പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകിയ ബ്രഹ്മദേവൻ താമരയുടെ പുഷ്പമണ്ഡലത്തിൽ പ്രവേശിക്കുകയും ലോകം മുഴുവൻ വ്യാപിച്ച അതിനെ ആദ്യം ത്രിലോകങ്ങളായും അനന്തരം 14 ലോകങ്ങളായും വിഭജിച്ചു. നമ്മൾ ഗോലോക ചാർട്ടിൽ കാണുകയുണ്ടായി 14 ലോകങ്ങൾ അല്ലെ. അതിന്റെ മധ്യത്തിലുള്ളതാണ് ഭൂമി. സത്യലോകം ബ്രഹ്മാവ് വസിക്കുന്നത് ബ്രഹ്മലോകം, സത്യലോകം എന്ന് പറയും. പിന്നെ അതിന്റെ താഴെയായിട്ട് തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം അല്ലെ. പിന്നീടാണ് ഭൂമി അല്ല ഭൂവർലോകം. അതിന് താഴെയായിട്ട് ഭൂർലോകം, ഭൂമി. പിന്നെ അതിന് താഴെയായിട്ട് അധമലോകങ്ങൾ, കീഴെയുള്ള ലോകങ്ങൾ, അതല, വിതല, സുതല, തലാതല, മഹാതല, പാതാള എന്നിങ്ങനെ 14 ലോകങ്ങളെയും സൃഷ്ടിക്കുകയുണ്ടായി. ആദ്യം ത്രിലോകങ്ങൾ എന്ന് പറയും അല്ലെ. ത്രിലോകങ്ങൾ എന്ന് പറയുന്നത് മുഴുവനായിട്ടും പറയുമ്പോൾ ഭൂമിക്ക് മുകളിലുള്ള ഉപരിലോകങ്ങളിലും ഭൂമിക്ക് താഴെയായിട്ടുള്ള അധമലോകം, ഇങ്ങനെയാണ് ത്രിലോകങ്ങൾ എന്ന് പറയുന്നത്. അതിനെ ഓരോരോ വിഭാഗങ്ങളാക്കിയിട്ട് 14 വിഭജിക്കുകയുണ്ടായി. അല്ലെ, നമ്മൾ നേരത്തെ ഗോലോക ചാർട്ടിൽ ഇത് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ. പിന്നീട് നമുക്ക് 9ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവാൻ ജീവലോകസ്യ. ചെറിയ പ്രശ്നം. ഏതാവാൻ ജീവലോകസ്യ സംസ്ഥാഭേദഃ സമഹൃദഃ ധർമ്മസ്യ നിമിത്തസ്യ വിഭാഗാ പരമേശ്വരൗ. ഏതാവാൻ ജീവലോകസ്യ സംസ്ഥാഭേദഃ ധർമ്മസ്യ നിമിത്തസ്യ വിഭാഗാ പരമേഷ്ഠസു. പക്വമായ അതീന്ദ്രിയ ജ്ഞാനത്തോടെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം യാതൊരു നിദാനവുമില്ലാതെ നിർവഹിക്കുന്ന ബ്രഹ്മാവാണ് ലോകത്തിലെ ഏറ്റവും പരമമായ വ്യക്തിത്വം. ആകയാൽ അദ്ദേഹം വ്യത്യസ്ത രീതികളിലുള്ള ജീവസത്തകളുടെ അധിവാസത്തിന് വേണ്ടി 14 ഗ്രഹ വിഭാഗങ്ങൾ സൃഷ്ടിച്ചു.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. പരമോന്നതനായ ഭഗവാൻ ജീവസത്തകളുടെ എല്ലാ യോഗ്യതകളുടെയും സംഭരണയാകുന്നു. ഭൗതിക ലോകത്തിലെ ജീവസത്തകൾ ആ യോഗ്യതകളുടെ ഒരു അംശം മാത്രമേ പ്രതിഫലിപ്പിക്കുന്നുള്ളൂ. ആകയാൽ അവയെ ചിലപ്പോഴൊക്കെ പ്രതിബിംബങ്ങൾ എന്ന് വിളിക്കുന്നു. പരമോന്നതനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായി പ്രതിബിംബ ജീവസത്തകൾ ചില അനുപാതങ്ങളോളം അദ്ദേഹത്തിന്റെ യഥാർത്ഥ യോഗ്യതകളുടെ അവകാശികളായി തീരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവയ്ക്ക് ബ്രഹ്മാവിന്റെ പദ്ധതി പ്രകാരം വിവിധ ഗ്രഹങ്ങൾ വ്യത്യസ്ത ജീവിതങ്ങൾ ലഭിക്കുകയും ചെയ്തു. അതോ ഗ്രഹങ്ങൾ അഥവാ പാതാള ലോകങ്ങൾ, മധ്യഗ്രഹങ്ങൾ അഥവാ ഭൂലോകങ്ങൾ, ഉന്നത ഗ്രഹങ്ങൾ അഥവാ സ്വർഗലോകങ്ങൾ എന്നിങ്ങനെ ത്രിലോകങ്ങളുടെയും സൃഷ്ടാവ് ബ്രഹ്മാവാണ്. എല്ലാറ്റിനും ഉപരിയുള്ള ഗ്രഹങ്ങളായ മഹർലോകം, തപോലോകം, സത്യലോകം, ബ്രഹ്മലോകം മുതലായ ലോകങ്ങൾ നശീകരണ ജലത്തിൽ അലിഞ്ഞു പോകുന്നില്ല. അവയിലെ അധിവാസികളുടെ ഭഗവാന് വേണ്ടിയുള്ള അകാരണമായ ഭക്തിത സേവനം മൂലമാണ് ആ ജീവസത്തകൾക്ക് ഭൗതിക ലോകത്തിലെ ജനമൃതി ചക്രങ്ങളിൽ നിന്നും മോചിതരാകുന്ന ദീപദാർത്ഥ കാലത്തോളം അസ്തിത്വം തുടർന്ന് കിട്ടും. നമ്മൾ പഠിച്ചു രണ്ട് തരത്തില് എന്താ പറയാ, ഇതിനൊക്കെ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട് അല്ലെ. ബ്രഹ്മാവിന്റെ ഒരു പകലില് ചെറിയ രീതിയിലുള്ള പ്രളയം സംഭവിക്കും. അങ്ങനെ ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നു പ്രഭുപാദരെ, ഉപരിലോകത്തിലുള്ള മഹർലോകം, തപോലോകം, സത്യലോകം, ബ്രഹ്മലോകം ഇതൊന്നും നശീകരണ ജലത്തില് അലിഞ്ഞു പോകുന്നില്ല. എന്നാൽ മറ്റുള്ള എല്ലാ ലോകങ്ങളും ഇല്ലാതാവും അല്ലെ. എന്നാൽ ബ്രഹ്മാവിന്റെ 100 വർഷം ആകുമ്പോൾ അല്ലെ, അപ്പോഴ് സമ്പൂർണ്ണ നാശമുണ്ടാവുകയും എല്ലാം ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. 10ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. നമോ ഭഗവതേ വാസുദേവായ. പിതൃവാച യഥാ ബഹുരൂപസ്യ ഹരേദ്ഭൂത കർമ്മണഃ കാലാക്യം ലക്ഷണം ബ്രഹ്മൻ യഥാ വർണ്ണയന പ്രഭു. വിതുരൻ മൈത്രേയനോട് ആരാഞ്ഞു, അത്ഭുത പ്രവർത്തകനും പരമോന്നതനുമായ ഭഗവാന്റെ മറ്റൊരു രൂപമായ കാലത്തെ പറ്റി ദയവായി വിവരിച്ചാലും. ശാശ്വതമായ കാലത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ദയവായി ഞങ്ങൾക്കത് വിശദമാക്കി തരണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. പരമോന്നതനായ ഭഗവാന്റെ മറ്റൊരു രൂപമായ കാലത്തിന്റെ ശാശ്വതമായ സമയത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് അണു മുതൽ ഈ വിശ്വപ്രപഞ്ചം വരെയുള്ള സകല ജീവസത്തകൾ. ആവിഷ്കാരമായ മുഴുവൻ ലോകങ്ങളും നിയന്താവായ സമയത്തിന് പ്രത്യേക ശരീരങ്ങളുടെ മൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത തലങ്ങളുണ്ട്. ആണവ വിഘടനത്തിന് ഒരു സമയമുണ്ട്, ലോകത്തിന്റെ വിഘടനത്തിനും ഒരു സമയമുണ്ട്, മനുഷ്യ ശരീരത്തിന്റെ ഉന്മൂലനത്തിന് ഒരു സമയവും ലോക ശരീരത്തിന്റെ ഉന്മൂലനത്തിന് വേറൊരു സമയവുമാകുന്നു. വളർച്ചയും വികസനവും അവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സമയത്തെ ആശ്രയിച്ച് തന്നെയാണ് സംഭവിക്കുന്നത്. വിഭിന്ന ശരീരങ്ങളുടെ സൃഷ്ടി സംഹാര സമയങ്ങളെ പറ്റി വിശദമായി അറിയാൻ വിതുരനെ ആഗ്രഹിച്ചു. ഇവിടെ സമയത്തെ പറ്റി, കാലത്തെ കുറിച്ചിട്ട്, ശാശ്വതമായിട്ടുള്ള കാലത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഇനി വിതുരൻ മൈത്രേയ മുനിയോട് ചോദിക്കുന്നത്. നമുക്ക് അടുത്ത് വരുന്ന ഭാഗങ്ങളിൽ നോക്കാം. നമുക്കൊരു ഗുന്തമാലയിലെ ഒരു ശ്ലോകം കൂടി നോക്കാം. ഹരേ കൃഷ്ണ. ഇരുപതാമത്തെ ശ്ലോകം അല്ലെ. ഓക്കെ, ടൈം. ഓക്കെ, നല്ലൊരു ശ്ലോകമാണ്. ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് കുലശേഖര ആൾവാർ പറയുന്നത് ഓരോരോ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം പാണി ദ്വന്ദ് സമർച്ചയാച്യുത കഥാ ശ്രോതദ്വയം ത്വം ശൃണു കൃഷ്ണം ലോകയ ലോചനദ്വയ ഹരേർ ഗച്ഛഗ്രീം യുഗ്മാലയം ജിഗ്രഘ്രാണ മുകുന്ദ പാദ തുളസീം മൂർധന്നമോ ദോഷജം ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം പാണി ദ്വന്ദ് സമർച്ചയാച്യുത കഥാ ശ്രോതദ്വയം ത്വം ശൃണു കൃഷ്ണം ലോകയ ലോചനദ്വയ ഹരേർ ഗച്ഛാംഘ്രിയുഗ്മാലയം ജിഗ്രഘ്രാണ മുകുന്ദ പാദ തുളസീം മൂർധന്നമോ ദോഷജം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം പാണി ദ്വന്ദ് സമർച്ചയാച്യുത കഥാ ശ്രോതദ്വയത്വം ശൃണു പാണി ദ്വന്ദ് സമർച്ചയാച്യുത കഥാ ശ്രോതദ്വയത്വം ശൃണു നം ലോകയ ലോചനദ്വയ ഹരേർ ഗച്ഛംഘ്രിയുഗ്മാലയം കൃഷ്ണം ലോകയ ലോചനദ്വയ ഹരേർ ഗച്ഛംഘ്രിയുഗ്മാലയം ജിഗ്രഘ്രാണ മുകുന്ദ പാദ തുളസീം മൂർധന്നമോ ദോഷജം ജിഗ്രഘ്രാണ മുകുന്ദ പാദ തുളസീം മൂർധന്നമോ ദോഷജം. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതിനകത്ത് വേർഡ് മീനിങ് നോക്കാം. ജിഹ്വേ എന്ന് പറയുന്നത് നാവ്. ഹേ നാവേ, കീർത്തയ പ്രകീർത്തിക്കൂ, കേശവം കേശവനെ, മുരരിപും മുരന്റെ ശത്രുവായ, ഛേദഹ ഹേ മനസ്സേ, ഭജ ആരാധന, ശ്രീധരം ലക്ഷ്മീകാന്തനെ, പാണിദ്വന്ദ ഹേ കരങ്ങളെ, സമർച്ചയ സേവിക്കുക, അച്യുത കഥ അച്യുതനെ കുറിച്ചുള്ള കഥകൾ, ശ്രോതദ്വയ ചെവികളെ, ത്വം നിങ്ങൾ, ശൃണു കേട്ടാലും, കൃഷ്ണം കൃഷ്ണനെ, ലോചനദ്വയ ഹേ കണ്ണുകളെ, ഹരേ ഭഗവാൻ ഹരിയുടെ, ഗച്ഛ പോയാലും, അംഗ്രിയുഗ്മ ഹേ പാദദ്വയങ്ങളെ, ആലയം ക്ഷേത്രം, ജിഗ്ര വാസനിക്കുക, ഘ്രാണം ഹേ നാസ്വാദ്വാരങ്ങളെ, മുകുന്ദ ഭഗവാൻ മുകുന്ദന്റെ പാദം, തുളസീം തുളസിപ്പൂക്കൾ, മൂർധൻ ഹേ ശിരസേ, നമസ്കരിക്കുക, അദോഷജം ഭഗവാൻ അദോഷജൻ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഹേ നാവേ ഭഗവാൻ കേശവനെ സ്തുതിച്ചാലും, ഹേ മനസ്സേ മുരാരിയെ ഭജിച്ചാലും, ഹേ കൈകളെ ലക്ഷ്മീനാഥനെ സേവിച്ചാലും, ഹേ ചെവികളെ അച്യുതന്റെ കാതികൾ കേട്ടാലും, ഹേ കണ്ണുകളെ ശ്രീകൃഷ്ണനെ ഉറ്റുനോക്കിയാലും, ഹേ പാദങ്ങളെ ഭഗവാൻ ഹരിയുടെ ക്ഷേത്രത്തിലേക്ക് പോയാലും, ഹേ നാസാദ്വാരങ്ങളെ മുകുന്ദന്റെ പാദങ്ങളിൽ അർപ്പിച്ച തുളസി ഘ്രാണിച്ചാലും, അലയോ ശിരസെ ഭഗവാൻ അദോഷജനെ പ്രണമിച്ചാലും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഇവിടെ കവി തന്റെ ഓരോ ഇന്ദ്രിയത്തോടും ഭഗവാന്റെ സേവനത്തിൽ സഹകരിക്കുവാൻ ആജ്ഞാപിക്കുന്നു. ജീവാത്മാവ് ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളോട് അപ്രകാരം ആജ്ഞാപിച്ചാൽ യാതൊരു തെറ്റുമില്ല. ഇന്ദ്രിയാണി പരാണ്യാഹുർ ഇന്ദ്രിയാഭ്യോ പരം മനഃ മനസ്സസ്തു പരാബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതമാണ്. ഭഗവത്ഗീത 3:42 പറഞ്ഞിരിക്കുന്നു.
മുകുന്ദമാല സ്തോത്രത്തിലെ 19ഉം 20ഉം ശ്ലോകങ്ങൾ കേൾക്കുമ്പോൾ ശ്രീമദ് ഭാഗവത്തിലെ 2, 3, 20 മുതൽ 24 വരെയുള്ള ശൗനക ഋഷിയുടെ ചില ശ്ലോകങ്ങളാണ് ഓർമ്മയിൽ വരിക. ഭഗവാന്റെ ആശ്ചര്യജനകമായ പ്രവൃത്തികളെയും യുക്തിവിശേഷങ്ങളെയും കുറിച്ചുള്ള സന്ദേശങ്ങൾ കേൾക്കാത്തവരുടെ കർണദ്വാരങ്ങൾ പാമ്പുകളുടെ മാളത്തിന് തുല്യവും ഭഗവത് മഹിമാനങ്ങൾ ഉറക്കെ സ്തുതിക്കാത്ത നാവ് തവളയുടെ നാവിന് തുല്യമായും കരുതും. മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷനെ പ്രണമിക്കാതെ ശിരസ് സുന്ദരമായ തലപ്പാവ് അണിഞ്ഞിരുന്നാലും അതൊരു ഭാരം മാത്രമായിരിക്കും. അവന്റെ കൈകൾ തിളങ്ങുന്ന വളകൾ അണിഞ്ഞ് സുന്ദരമാക്കിയാലും അവയെ പരമപുരുഷനായ ഹരിയുടെ സേവനത്തിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അവ ശവശരീരത്തിന്റെ കൈകൾ പോലെയാണ്. പരമപുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ വിഗ്രഹത്തെ ദർശിക്കാത്ത നേത്രങ്ങൾ മയിൽപീലിയിലെ കണ്ണുകൾ പോലെയാണ്. ഭഗവാന്റെ തീർത്ഥാടന സ്ഥലത്തിലേക്ക് പോകാത്ത കാലുകൾ വൃക്ഷത്തിന്റെ തടി പോലെയാണ്. ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തന്റെ ചരണധൂളി ഒരിക്കലെങ്കിലും ശിരസിലണിയാത്തവർ തീർച്ചയായും ഒരു ശവശരീരമാണ്. അപ്രകാരം തന്നെ ഭഗവാന്റെ ചരണാരവിന്ദങ്ങൾ അർപ്പിച്ച തുളസിപ്പൂക്കളുടെ ഗന്ധം ഒരിക്കലും ആസ്വദിച്ചിട്ടില്ലാത്തവനും ശ്വാസം വലിക്കുന്നുണ്ടെങ്കിലും ഒരു ശവശരീരം തന്നെയാണ്. ഭഗവാന്റെ നാമങ്ങൾ ശ്രദ്ധയോടെ തുറന്ന് ജപിച്ചിട്ടും ആർദ്രമാകാത്ത രോമാഞ്ചം പുളകിതമാകാത്ത കണ്ണുകളിൽ വെള്ളം നിറയാത്ത ഒരുവന്റെ ഹൃദയം തീർച്ചയായിട്ടും ഉരുക്കു ചട്ടക്കൂടിനുള്ളിലാണ്. ഈ ശ്ലോകങ്ങൾ നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 3-ാം അധ്യായത്തിൽ 20 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ പഠിക്കേണ്ടായി അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുന്നില്ലെങ്കിൽ അത് ഓരോരോതിനെ കുറിച്ചിട്ടും പറയുന്നു അല്ലെ. പാമ്പിന്റെ മാളം പോലെയാണ് ഭഗവാന്റെ സത്കഥകളെ കേൾക്കാത്തവരുടെ ചെവികൾ അല്ലെ. കണ്ണ്, ഭഗവാനെ കാണാത്ത കണ്ണ് മയിൽപീലിലെ കണ്ണ് പോലെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോന്നിനും ഭക്തിയുടെ സേവനത്തിൽ നമ്മെ സഹായിക്കാനോ തടസ്സം നിൽക്കാനോ ഒരു ഇന്ദ്രിയത്തെ കെട്ടഴിച്ചു വിട്ടാൽ മതി. അത് മനസ്സിനെ നങ്കൂരമില്ലാത്ത വഞ്ചി പോലെ എങ്ങോട്ടെങ്കിലും വലിച്ചു കൊണ്ടുപോകും. പരമപുരുഷനായ ഭഗവാനും ഇന്ദ്രിയങ്ങളുണ്ട്. അപ്രകാരം തന്നെ നമുക്കും ഇന്ദ്രിയങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഋഷികേശന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ട് സേവിക്കുമ്പോഴാണ് നാം പരിപൂർണ അവസ്ഥ പ്രാപിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നമുക്ക് ഭഗവാന്റെ സേവനത്തിലോ അല്ലെങ്കിൽ മായയുടെ സേവനത്തിലോ ഉപയോഗിക്കാം. കുലശേഖര രാജാവിന്റെയും ശൗനക ഋഷിയുടെയും ശ്ലോകങ്ങളിൽ ഇവയിൽ നിന്നും ഏത് തിരഞ്ഞെടുക്കണമെന്ന് കൃത്യമായി പരാമർശിക്കും. നേരത്തെയും നമ്മൾ പറഞ്ഞ ഭഗവാന്റെ സേവ അല്ലെങ്കിൽ മായയുടെ സേവ, മായയുടെ സ്വാധീനത്തില് അകപ്പെടും അല്ലെ. ഇവിടെ പറയുന്നു, ശൗനക ഋഷി നേരത്തെ പറഞ്ഞു മായയുടെ സേവ ചെയ്യുന്നവരുടെ ഇന്ദ്രിയങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ. ഇവിടെ കുലശേഖര ആൾവാർ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. ഏത് തിരഞ്ഞെടുക്കണമെന്ന് ഇതുപോലെ തന്നെ നമ്മൾ ശ്രീമദ് ഭാഗവത് തന്നെ വേറൊരു സ്ഥലത്തും ഇതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. ഓരോരോ ഇന്ദ്രിയങ്ങളും ഓരോരോ സേവനങ്ങളും ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആർക്കറിയാം? പറഞ്ഞോളൂ, തെറ്റിയാലും കുഴപ്പം. അംബരീഷ് മഹാരാജാവിന്റെ അംബരീഷ് മഹാരാജാവ് സവൈമന കൃഷ്ണപദാരവിന്ദയോ. അറിയോ? അത് ചൊല്ലിക്കോളൂ. മുഴുവനും കാണാണ്ട് ചൊല്ലിക്കോളൂ, അറിയുന്നത്ര ചൊല്ലിക്കോളൂ, കുഴപ്പമില്ല. സവൈമന കൃഷ്ണപദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണ കരോ ഹരേർമന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദൈ കുന്ദലിംഗാലയ ദർശനോ ദൃശു തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗമം ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാ രസനം തദർപ്പിതി പാദോ ഹരേ ക്ഷേത്ര പദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദന കാമം ച ദാസ്യേനതു കാമകാമിയ യഥോത്തമ ശ്ലോകജനാശ്രയ. സവൈമന കൃഷ്ണ പദാര. അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതം വിവരിക്കുന്നു അല്ലെ. അതിൽ പറയുന്നത് തന്റെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സവൈമന കൃഷ്ണ പദാരവിന്റെ വാചാംസി വൈകുണ്ഠ ഗുണാൻ, ഭഗവാന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുവാനായിട്ട് തന്റെ വാക്കുകളെ ഉപയോഗിച്ചു. അപ്പൊ ഓരോരോ വരികളിലും അവിടെ ഓരോരോ ഭഗവാന്റെ ഓരോ നാമങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോരോ വിവിധ നാമങ്ങള് പറയും. വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണ.
ആദ്യത്തേല് കൃഷ്ണനെ കുറിച്ച് അല്ലെ, സബൈമന കൃഷ്ണ പദാരവിന്ദം ഭഗവാന്റെ പാദങ്ങളൊക്കെ. രണ്ടാമത്തേല് വൈകുണ്ഠ വിഷ്ണുവിന്റെ വാചാംസി വൈകുണ്ഠ ഗുണാനുഭവ. പിന്നെ മൂന്നാമത്തേത് സബൈമന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുഭവ കരോ ഹരേർ മന്ദിരമാർജന ശ്രുതിം ചകാരാച്യുത സപ്ത. നമ്മുടെ കൈകള് ഹരിയുടെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നു. അതുപോലെ നമ്മുടെ ചെവികള് ഭഗവാന്റെ അച്യുതന്റെ കഥകള് കേൾക്കുന്നതിനായിട്ട്. മുകുന്ദ ലിംഗാലയ ദർശനം, മുകുന്ദൻ അല്ലെ, ഓരോരോ വരികളിലും ഓരോരോ ഭഗവാന്റെ നാമം. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള മുകുന്ദന്റെ രൂപം കാണുന്നതിന് നമ്മുടെ കണ്ണുകളെ ഉപയോഗിക്കും. തദ്വൃത്യ ഗാത്ര സ്പർശ, ഭക്തന്മാരെ സ്വീകരിക്കുന്നതിന്, ഭക്തന്മാരെ ആശ്ലേഷിക്കുന്നതിനായിട്ട് നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കുന്നു, ത്വക്കിന് ഉപയോഗിക്കുന്നു. ഘ്രാണം ച തത്പാദ സരോജ സൗരഭം, ഭഗവാന്റെ പാദത്തിൽ അളപ്പിച്ചിട്ടുള്ള താമരപ്പൂക്കളുടെ വാസനിക്കുന്നതിനായിട്ട് നമ്മുടെ മൂക്കിനെ ഉപയോഗിക്കുന്നു. ശ്രീമത് തുളസ്യാരസനം തത്, ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള തുളസി രുചിക്കുന്നതിനായിട്ട് നമ്മുടെ നാവിനെ ഭഗവത് പ്രസാദം രുചിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നു. പാദോ ഹരേ ക്ഷേത്ര പ്രധാന ദർശനം, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന, ഭഗവാന്റെ ദിവ്യധാമങ്ങൾ പരിക്രമം ചെയ്യുന്നതിനായിട്ട് പാദങ്ങളെ ഉപയോഗിക്കുന്നു. ശിരോ ഋഷികേശ പദാഭി, ഋഷികേശൻ അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ആ ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശന്റെ സേവനത്തിലാണ്. പറയുന്നു എന്താണ്, ശിരോ ഋഷികേശ പദാഭിവന്ദനം, നമ്മുടെ ശിരസ് ഋഷികേശന്റെ ഭഗവാന്റെ പാദങ്ങൾ നമസ്കരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കും. ശിരോ ഋഷികേശ പദാഭി കാമം സദാസ്യേനതു കാമകാമിയേതോ തമസ്വോ, നമ്മുടെ ആഗ്രഹങ്ങൾ, അംബരീഷ് മഹാരാജാവ് തന്റെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളാ ചെയ്യുന്നതിനുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുകയും ഇങ്ങനെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുകയും ചെയ്യും. പ്രഹ്ലാദൻ, ധ്രുവ മഹാരാജ്, അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ നാരദമുനിയെപ്പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്നുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പൊ ഈ 9 തരത്തിലുള്ള ഭക്തിയുത, നവവിധ ഭക്തി, ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇത് 9 ഒരുമിച്ച് ചെയ്തിട്ടുള്ളത് ആരാണ്? അംബരീഷ് മഹാരാജ്. ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഓരോരോ വ്യക്തികളെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ. പരിഷത്ത് മഹാരാജാവ് ശ്രവണം അല്ലെ, ശ്രീമദ് ഭാഗവതം കേട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭഗവാൻ കാര്യം. സുഖദേവഗോസ്വാമി കീർത്തനം, അങ്ങനെ ഓരോരോ ഭക്തി സേവനം ഓരോരോ ആൾ. എന്നാൽ ഇത് 9 കൂടി ചെയ്തിട്ടുള്ളത് അംബരീഷ് മഹാരാജാവായിരുന്നു. അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് വിവരിക്കുന്നു. ഓക്കെ, അതിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി നമുക്ക് വിവർത്തനം നോക്കാം, ഭാവാർത്ഥം നോക്കാം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോന്നും ഭക്തി സേവനത്തിന് നമ്മെ സഹായിക്കാൻ തടസ്സം നിൽക്കാൻ. അപ്പൊ എന്താ പറയുന്നത്, മനസ്സ് അല്ലെ, മനസ്സ് ഒന്നുകൊണ്ട് തന്നെ അതിനെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നമ്മളെ മായയുടെ സേവനത്തിലേക്ക് ആക്കുമെന്ന് പറയും അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോന്നിനും ഭക്തി സേവനത്തിൽ നമ്മെ സഹായിക്കാനും തടസ്സം നിൽക്കാനും ഒരു ഇന്ദ്രിയത്തെ കെട്ടഴിച്ചിട്ട് അത് മനസ്സിനെ നങ്കൂരമില്ലാതെ വഞ്ചി പോലെ എങ്ങോട്ടെങ്കിലും വലിച്ചു കൊണ്ടുപോകും. പരംപുരുഷനായ ഭഗവാനും ഇന്ദ്രിയങ്ങളുടെ അപ്രകാരം തന്നെ നമുക്കും ഇന്ദ്രിയങ്ങൾ നൽകിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഋഷികേശനായ ഇന്ദ്രിയങ്ങളുടെ നാഥനായി സേവിക്കുമ്പോഴാണ് നാം പരിപൂർണത പ്രാപിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നമുക്ക് ഭഗവാന്റെ സേവനത്തിലോ അല്ലെങ്കിൽ മായയുടെ സേവനത്തിലോ ഉപയോഗിക്കാം. കുലശേഖര രാജാവിന്റെ സേവനം ഋഷിദേവ് സ്വാമിയിൽ നിന്നും ഏത് തിരഞ്ഞെടുക്കണമെന്ന് കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. ഉദാഹരണമായി നമ്മുടെ കീർത്തനങ്ങൾ പരമപുരുഷനെ സന്തുഷ്ടനാക്കി അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് വഴിയൊരുക്കും. നമ്മുടെ ഭൗതിക വിഷയങ്ങളാകട്ടെ തവളയുടെ കരച്ചിൽ പോലെയായിരിക്കും. ഇര തേടി നടക്കുന്ന ഒരു പാമ്പിനെ ആകർഷിക്കാനേ ആ കരച്ചിൽ ഉതകുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ മരണത്തെ ക്ഷണിച്ചു വരുത്തലായിത്തീരും. മറ്റുള്ളതൊക്കെ ഭഗവാനെ കുറിച്ചല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും പാടുകയും ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഫലവുമില്ല എന്ന് പറയും അല്ലെ. തവള ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവിടെ പാമ്പെത്തുകയും അതിനെ പിടിച്ച് തിന്നുകയും ചെയ്യുന്നു അല്ലെ. അതുപോലെ തന്നെ മരണത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. അതുപോലെ ശിരസ് ഭഗവാന് മുന്നിൽ കുനിയുമ്പോൾ അത് മോഹനമാകുന്നു. അതല്ല ആഭരണങ്ങൾ കൊണ്ടും അഹങ്കാരം കൊണ്ടും ഭാരപ്പെട്ട് തൂങ്ങുകയാണെങ്കിൽ
അത് ജനന മരണങ്ങളുടെ സമുദ്രത്തിലേക്ക് വലിച്ചെടുക്കുന്നു. സാമൂഹ്യമായി ഉന്നത ശ്രേണിയുള്ള ചില വ്യക്തികൾ ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിൽ താഴ്മയോടെ നമ്രശിരസ്കരാകാൻ അവരുടെ മിഥ്യാഹാരം അനുവദിക്കാറില്ല. ഒരു കപ്പലിന്റെ തട്ടിൽ നിന്നും താഴെ സമുദ്രത്തിൽ പതിക്കുന്ന വ്യക്തി ശിരസിലും കഴുത്തിലും ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളുടെ ഭാരം കൊണ്ട് താഴ്ന്നു പോകുന്നത് പോലെയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തിൽ പ്രതാപരുദ്ര രാജാവ് എളിമയുടെ ഒരു തികഞ്ഞ ഉദാഹരണമായിരുന്നു. ഭഗവാൻ ജഗന്നാഥന്റെ രഥത്തിന് മുന്നിൽ താഴേക്കിടിയുള്ള ഒരു വേലക്കാരനെ പോലെ വഴി ഒരു ചൂല് കൊണ്ട് അടിച്ച് വൃത്തിയാക്കി ഭഗവാനോടുള്ള തന്റെ ആശ്രിതത്വം അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെയുള്ള ശിരസ് കുനിക്കാൻ പ്രയാസമുള്ള ആൾക്കാരെ നമുക്ക് ഇവിടെ ഇപ്പോഴും കാണാൻ സാധിക്കും, അല്ലെ? രാഷ്ട്രീയക്കാരെയൊക്കെ കാണാം. അവരൊക്കെ ഭഗവാന്റെ അടുക്കി അല്ലെങ്കിലും ഭഗവാന്റെ ഭക്തന്മാരുടെ ഉപദേവതമാരൊക്കെ ഭഗവാന്റെ ഭക്തന്മാർ തന്നെയാണ്, അല്ലെ? ശബരിമലയൊക്കെ, അല്ലെ? ഹരിവരാസനം ശബരിമലയുടെ കാലമാണ്. ഹരിയുടെ വരത്തിനായിട്ട് ആസനസ്ഥനായിരിക്കുന്നതാണ് അയ്യപ്പൻ. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് ആൾക്കാരൊക്കെ നമുക്ക് അറിയാം, അല്ലെ? ഓരോരോ ചുമതലകൾ എന്തിനു കൊടുക്കണം? അതിന് വിശ്വാസമുള്ളവർക്ക് കൊടുക്കണം, അല്ലെ? അവിടെ പോയിട്ട് കൈയൊക്കെ കെട്ടിട്ട് ഇങ്ങനെ മാസിലൊക്കെ കുറിച്ചിട്ടില്ല. വേണമെങ്കിൽ അയ്യപ്പൻ എന്നെ നമസ്കരിച്ചോട്ടെ, ഞാനൊക്കെ എന്നെ സാധിക്കില്ല. അങ്ങനെയാണ് ഇന്നത്തെ ലോകം, അല്ലെ? ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരെയും എപ്പോഴും നമസ്കരിക്കും. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമുക്ക് പ്രധാനം തീരുമാനിക്കാം. ഭഗവാന്റെ ഭക്തന്മാരെയൊക്കെ കാണുമ്പോൾ ഉടനെ തന്നെ വീണ് നമിക്കണം, അല്ലെ? അത് യാതൊരു മടി കൂടാതെ. എന്താണ് നേരത്തെ പറഞ്ഞു, ഭക്തന്മാരുടെ പാദധൂളികൾ, അല്ലെ, നമ്മുടെ ശിരസിൽ മതി, അല്ലെ? അത് നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഇന്നത്തെ കാലത്തുമുണ്ട്. എന്നാൽ പ്രതാപരുദ്ര മഹാരാജാവ് ഒറീസയിലെ രാജാവായിരുന്നു. അദ്ദേഹം തന്റെ എല്ലാ ആഭരണങ്ങളും മറ്റുള്ള കിരീടവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും എല്ലാം അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണ വൈഷ്ണവ വേഷത്തില് അവിടെ ജഗന്നാഥ ഭഗവാന്റെ രഥം പോകുന്ന വഴികളിൽ റോഡ് അടിച്ചു വൃത്തിയുണ്ടായി, അല്ലെ? ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ മുനിസിപ്പാലിറ്റിയിലെ വർക്കേഴ്സാണ് റോഡൊക്കെ വൃത്തിയാക്കുക, അല്ലെ? ഇത് വലിയ കളക്ടറെക്കാളും വലിയ യോഗ്യതയുള്ള പദവി എന്നല്ല അവരുടെ, അല്ലെ? എന്നാൽ പ്രതാപരുദ്ര മഹാരാജാവ് തന്റെ രാജാവിന്റെ സ്ഥാനം അവിടെ മാറ്റി വെച്ചുകൊണ്ട് സാധാരണ ഒരു വേലക്കാരൻ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുകയുണ്ടായി. റോഡടിച്ച് വാരുകയുണ്ടായി, വഴി അടിച്ച് വാരുകയുണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാൻ പോകുന്ന വഴികൾ, ഭഗവാന്റെ ഭക്തന്മാർ പോകുന്ന വഴികൾ വൃത്തിയാക്കുകയും അങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം പ്രതാപരുദ്ര മഹാരാജാവിന് ലഭിക്കുകയും ചെയ്തു. ഭഗവാന്റെ ഭക്തന്മാരെ സേവിച്ചുകൊണ്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തുഷ്ടനാക്കുന്നതാണ് ശ്രീല പ്രഭുപാദർ പ്രകാരം പ്രസ്താവിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ ഉപാധിമുക്തനായ പരിശുദ്ധ ഭക്തന്മാരുടെ സ്വത്താണ്. അതിനാൽ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തന് മാത്രമേ അദ്ദേഹത്തെ മറ്റൊരാൾക്ക് കൊടുക്കുവാൻ കഴിയുള്ളൂ. നേരിട്ട് കൃഷ്ണനെ ഒരിക്കലും നേടാനാവില്ല. ശ്രീമദ് ഭാഗവതം 2:3-23 ഭാവാർത്ഥത്തിൽ പറയുന്നു. അതുകൊണ്ട് ഒരു ശിഷ്യൻ തന്റെ ഇന്ദ്രിയങ്ങളെ ഗുരുവിന്റെ സംതൃപ്തിക്കായി ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മാത്രമല്ല, മനസ്സും ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതമാക്കണം. നമ്മുടെ ശരീരാവയവങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള പ്രചോദനം കൊടുക്കുന്നത് മനസ്സാണല്ലോ. അതിനാൽ ശ്രീകൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് സ്മരണമാണ് ഭക്തി സേവനത്തിന്റെ അടിസ്ഥാന തത്വം. ഭഗവത്ഗീതയിൽ 9:34 കൃഷ്ണൻ നിർദ്ദേശിക്കുന്നത് പോലെ മന്മനാഭവമത് ഭക്തോ, എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക. ഭഗവാൻ കൃഷ്ണന്റെ നാമജപത്തിലും പ്രാർത്ഥനകളും ഉറച്ചിരിക്കുന്ന മനസ്സ് അവന്റെ ഹൃദയത്തെ മാറ്റിയെടുക്കുന്നു. അപ്രകാരം അത് ഒരു ബദ്ധാത്മാവിനെ പരിശുദ്ധ ഭക്തനാക്കി മാറ്റുന്നു. അതുകൊണ്ട് ഒരു പരിശുദ്ധ ഭക്തൻ എന്നാൽ ശരീരം, മനസ്സ്, വാക്കുകൾ എല്ലാം തന്നെ ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ ലയിച്ചു ചേർന്ന് മായാമോഹിതനാകാനുള്ള യാതൊരു പഴുതുമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേർന്നത്. പ്രഭുപാദ് കീ ജയ്. നമ്മുടെ ശരീരം കൊണ്ട് ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യും, അല്ലെ? വാക്കുകൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കും. നമ്മുടെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അതിനെ കൊണ്ട് യാതൊരു ഫലവുമില്ല, അല്ലെ? ഞാനിപ്പോ ഭഗവാനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. അപ്പൊ എന്റെ മനസ്സ് വേറെ എവിടെയാണെങ്കിലും ഉള്ളത് അതിനുകൊണ്ട് യാതൊരു ഫലം. അപ്പൊ നമ്മുടെ മനസ്സും ശരീരവും വാക്കും എല്ലാം ഭഗവാന്റെ സേവനത്തിൽ, അല്ലെ? അതുകൊണ്ടാണ് വൈഷ്ണവ സന്യാസിമാര് അവര് ത്രിദണ്ഡി സന്യാസികൾ. മായാവാദി സന്യാസികളെ കയ്യില് ഏകദണ്ഡി സന്യാസികൾ, അവരുടെ കയ്യിൽ ഒരു വടി മാത്രം. ഞാനും ഭഗവാനും ഒന്നാണ്, ഞാനും നാരായണനും ഭഗവാനും നാരായണൻ, അല്ലെ? എന്നാൽ വൈഷ്ണവ സന്യാസിമാരുടെ കയ്യില് ത്രിദണ്ഡി സന്യാസികളുണ്ട്. 3 ദണ്ഡുകൾ ഒരുമിച്ച് കെട്ടി നമ്മുടെ മനസ്സ്, വാക്ക്, ശരീരം, ഇത് 3ഉം ഭഗവാൻ, അല്ലെ? കഴിഞ്ഞ ക്ലാസ്സിൽ പറയുന്നത് നമ്മുടെ കണ്ടിമാല ധരിക്കുമ്പോൾ 3 ചുറ്റാക്കിയിട്ട് നമ്മൾ ദീക്ഷ എടുത്ത് കഴിഞ്ഞാൽ ധരിക്കും, അല്ലെ? നമ്മുടെ മനസ്സ്, വാക്ക്, ശരീരം, ഇത് 3ഉം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെ? അവരുടെ സ്റ്റൈലിന് ധരിക്കുന്നില്ല. 2 നമുക്ക് 3 ഇടാമല്ല.
അതുകൊണ്ട് ഓരോന്നിനും ഓരോരോ കാര്യങ്ങൾ അർത്ഥമാക്കുന്നത് നമ്മുടെ മനസ്സും ശരീരവും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവത് സേവനങ്ങൾ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് അത്. ഇവിടെ പ്രഭുപാദർ പറയുന്നു ഭഗവാനിൽ മനസ്സുറപ്പിക്കുക അല്ലെ, ഭഗവത്ഗീതയിലിടും അത് തന്നെയാണ് പറയുന്നത്, എന്നിൽ മനസ്സുറപ്പിക്കുക അല്ലെ, സവേ മന കൃഷ്ണ പദാരവിന്ദം, ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ചിട്ട് എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക. ഇതേ കാര്യം തന്നെ ഭഗവത്ഗീതയിൽ 2 സ്ഥലങ്ങളിൽ പറയും അല്ലെ, മന്മനാഭവം എന്നുള്ള കാര്യം ഒരേ കാര്യം തന്നെ 2 പ്രാവശ്യം പറയും അല്ലെ. എന്തിനാണ് അത്രയും പ്രധാനപ്പെട്ടത്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക എന്ന്. ഓക്കെ, ഇങ്ങനെ 3 ഭഗവാനിൽ മനസ്സും ശരീരവും വാക്കും പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തി ഭഗവത് സേവനം ചെയ്യുന്നവരെ യാതൊരു മായയുടെ സ്വാധീനത്തിന് പെട്ടുപോകാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന് പറയും. മായാമോഹിതരായുള്ള യാതൊരു പഴുതുമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേർന്നവരാണ് എന്ന് പറയും. വൈഷ്ണവ സന്യാസിമാരെ എന്താ പറയാ, അവരെ ത്രിദണ്ഡി സന്യാസിമാർ, മായാവാദി സന്യാസിമാർ, ഏകദണ്ഡി സന്യാസി അല്ലെ. മായാവാദി സന്യാസം സ്വീകരിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ദണ്ഡ് എടുത്തിട്ട് നടക്കില്ല. ആ ദണ്ഡിനെ ശ്രീ നിത്യാനന്ദ പ്രഭു 3 കഷ്ണങ്ങളാക്കി വലിച്ചെറിയുകയുണ്ടായി. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ദണ്ഡിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ മായാവാദി സന്യാസികളും വീഴ്ചയെടുത്തുകൊണ്ട് അവരുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുവാനായി അതിനെ ഒരു ദണ്ഡ് പിടിച്ച് നടക്കേണ്ട. എന്നാൽ നിത്യാനന്ദ പ്രഭുവിന് ഇത് ഇഷ്ടപ്പെടാതിരിക്കുക നിത്യാനന്ദ പ്രഭു ആ ദണ്ഡ് പൊട്ടിച്ച് 3 കഷ്ണങ്ങളാക്കി മാറ്റുകയും എന്നിട്ട് വലിച്ചെറിയുക. ഓക്കെ, സന്യാസ ദണ്ഡിനും കണ്ടിമാല 3 ചുറ്റി ധരിക്കുന്നതും സന്യാസ ദണ്ഡ് എടുത്ത് നടക്കുന്നതിനും എല്ലാറ്റിനും പിന്നിലൊരു എന്താ പറയാ കാര്യമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സും വാക്കും ശരീരവും ഭഗവത് സേവനത്തില് പൂർണ്ണമായും ഉൾപ്പെടുത്താമെന്നുള്ള ആ ഒരു പ്രതിജ്ഞയാണ് അത് കാണിക്കുന്നത്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. സംശയങ്ങൾ ക്ലാസ് കുറിച്ചെടുത്തേ. ഇപ്പോ ഡിസംബർ 23 ഗീതാ ജയന്തിയാണ്. അടുത്ത ഏകാദശി മോക്ഷത ഏകാദശി എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനമാണ്, ഗീതാ ജയന്തിയാണ്. നമ്മൾ മറ്റുള്ളവർക്കൊക്കെ ഗീതയൊക്കെ വിതരണം ചെയ്യുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ രാമ. വാഞ്ചകൽപതരുപശ്ച കൃപാസിന്ധുഭ്യോ പതിതാനം വൈഷ്ണവ ആനന്ദകുടി വൈഷ്ണവ